മനോജ് നമ്പ്യാർസ് ട്രാവൽ എക്സ്പീരിയൻസിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഹൗസ് ബോട്ടുകളിൽ ഉല്ലാസയാത്ര നടത്താൻ ഇനി നമ്മൾ ആലപ്പുഴയിലും കുമരകത്തും പോകണമെന്നില്ല. വളപട്ടണം പുഴയിലൂടെയുള്ള ഉല്ലാസയാത്രാ യാത്രകൾ പുനരാരംഭിച്ചിരിക്കുന്നു. ജലഗതാഗത വകുപ്പും KTDCയും സ്വകാര്യ ടൂറിസം കമ്പനികളും വിവിധതരം ബോട്ടുകൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പറശ്ശിനിക്കടവിൽ പുതുതായി നിർമ്മിച്ച ബോട്ട് ടെർമിനലിൽ നിന്നാണ് യാത്രകൾ ആരംഭിക്കുന്നത്. 5 പേർ മുതൽ 50 പേർക്ക് വരെ സഞ്ചരിക്കാവുന്ന വ്യത്യസ്ത തരം ബോട്ടുകളാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. വളരെ ചുരുങ്ങിയ നിരക്കിൽ വിശാലമായ വളപട്ടണം പുഴയിലൂടെ ഒരു ബോട്ട് യാത്ര നടത്താൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും പറശ്ശിനിക്കടവിൽ വന്നിരിക്കണം. ജലഗതാഗത വകുപ്പ് നടത്തുന്ന അരമണിക്കൂർ നേരത്തെ ബോട്ട് യാത്രക്ക് 20 രൂപ നിരക്ക് മാത്രമേയുള്ളൂ. AC ബോട്ടുകളിൽ ഒരാൾക്ക് 50 രൂപയ്ക്ക് മുകളിലാണ് നിരക്ക്. ഇനി നമുക്ക് വളപട്ടണം പുഴയിലൂടെ ഉല്ലാസയാത്ര നടത്തുന്ന വ്യത്യസ്ത തരം ബോട്ടുകൾ കാണാം.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ലല്ലോ. നന്ദി, നമസ്കാരം.